പുതിയൊരു അപ്ഡേറ്റും ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. കാരണം അധികം ആരും ഇത് അറിഞ്ഞു കാണാൻ സാധ്യതയില്ല. അതായത് നിങ്ങളൊരു പർട്ടിക്കുലർ ഡേറ്റിന് അയച്ച മെസ്സേജ് ഒരുപാട് നാൾക്ക് ശേഷം നിങ്ങൾക്ക് വീണ്ടെടുക്കണം അല്ലെങ്കിൽ നോക്കണം എന്ന്, ഒരുപാട് സ്ക്രോള് ചെയ്യാൻ നോക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഡേറ്റ് ബൈ ഡേറ്റ് നമുക്ക് മെസ്സേജ് ഇനി തൊട്ട് വാട്സാപ്പിൽ നമുക്ക് സെർച്ച് ചെയ്യുമ്പോൾ കിട്ടും. ഇതാണ് ഇതിൻ്റെ മെയിൻ തീം. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി എന്ത് ചെയ്യണം എന്നുള്ള കാര്യം സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ കാണിക്കാം. അതിനായിട്ട് ആദ്യം വാട്സാപ്പ് ഏതെങ്കിലും ചാറ്റ് തുറക്കുക. അതായത് ഈ 3 ഡോട്ട്സ് കാണുന്ന അവിടെയാണ് നമ്മുടെ മെയിൻ പരിപാടി നടക്കാൻ പോകുന്നത്. അതിൽ സെർച്ച് എന്നുള്ള ഓപ്ഷൻ കണ്ടോ ബ്ലോക്കിൻ്റെ താഴെ, അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങറ്റത് ഡേറ്റ് കലണ്ടർ ചിഹ്നം പോലെ അതുണ്ടോ, അവിടെ നിന്ന് സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് കലണ്ടർ കിട്ടും, ഈ മാസത്തെ ഈ ദിവസത്തെ കലണ്ടറൊക്കെ. അപ്പോൾ നമുക്ക് എനിക്കൊരു സെപ്റ്റംബറിലാണ് ആവശ്യം ചാറ്റ്, അല്ലെങ്കിൽ മെസ്സേജ് വന്നത് സെപ്റ്റംബറിലെ ഡേറ്റാണ് ആവശ്യം. സെപ്റ്റംബർ 19 ഞാൻ സെലക്ട് ചെയ്തു. 19 നോക്കുമ്പം അതാ സെപ്റ്റംബർ 11 വന്നതും സെപ്റ്റംബറിലും ഉള്ള മെസ്സേജസ് കിടപ്പുണ്ട്. പിന്നെ ഈ അപ്ഡേറ്റ് ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാകുന്ന അപ്ഡേറ്റാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഗ്രൂപ്പായാലും ഗ്രൂപ്പ്സിലൊക്കെ ആയാലും വാട്സാപ്പ് ഗ്രൂപ്പ്സിലൊക്കെ ആയാലും അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് നാൾ മെസ്സേജസ് അയച്ചുകൊണ്ടിരിക്കുന്ന കപ്പിൾസ്, ലവേഴ്സ് ഇവർക്കൊക്കെ ആയാലും അത് വളരെയധികം ഉപകാരപ്രദമാകും. ഓരോ ദിവസം ഓരോ എന്തൊക്കെ മെസ്സേജ് വരുന്നു, ലൈക്ക് ദാറ്റ്. ഓക്കെ, അങ്ങനെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചറാണ്, നല്ലൊരു ഫീച്ചറാണ് വാട്സാപ്പിൽ വന്നത്. അതുപോലെ തന്നെ എഡിറ്റിൻ്റെ ഫീച്ചറും വന്നിട്ടുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോ എഡിറ്റ് ചെയ്യാം, പക്ഷേ തന്നെയാണ്. സോ ദാറ്റ്സ് പറഞ്ഞ് കൊളാക്കുന്നില്ല. സോ എല്ലാവരും ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾ കൂട്ടുകാർക്ക് പകർന്നു കൊടുക്കുക. വേറെ ഉണ്ട്. സോ താങ്ക്സ് ഫോർ വാച്ചിങ്.